ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ കാണുന്നത് 8 മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം ജില്ലയിലെ പള്ളിപ്പുറ ഭാഗത്തെ കാഴ്ചകളാണ്. നാഷണൽ ഹൈവേ 66 ആറുവരി പാതയാക്കുന്നതിൻ്റെ ഭാഗമായി കെട്ടിടങ്ങൾ പൊളിച്ചു തുടങ്ങിയ സമയത്തുള്ള കാഴ്ചകളാണ് ഈ ഭാഗത്തെ. ഇപ്പോൾ 2023 മാർച്ച് മാസത്തെ കാഴ്ചകളാണ്. ഇതേ ഭാഗത്തെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എൻ്റെ അമ്മോ, എന്തൊരു വ്യത്യാസം അല്ലേ! ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. അതായത് 8 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ എടുത്ത വീഡിയോയും ഇപ്പോഴത്തെ 2023 മാർച്ച് മാസത്തെ വീഡിയോയും കൂടെ കൂട്ടിച്ചേർത്ത് ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കഴക്കൂട്ടം മുതലാണ്. കഴക്കൂട്ടം മുതൽ സ്റ്റാർട്ട് ചെയ്ത് ആറ്റിങ്ങൽ മാമം പാലം വരെ ഭാഗത്തുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ ആ പള്ളിപ്പുറം ഭാഗത്തെ ഒരു പഴയ വീഡിയോ ആണ്. 8 മാസങ്ങൾക്ക് മുമ്പുള്ള വീഡിയോ ആണ്. ഇതേ ഭാഗത്തെ ഇപ്പോഴത്തെ കാഴ്ച നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഓ, എന്തോരം മാറ്റങ്ങളാണല്ലേ! ഇങ്ങനെ നമ്മൾ കഴക്കൂട്ടം മുതൽ ആറ്റിങ്ങൽ മാമം പാലം വരെയുള്ള പഴയ വീഡിയോയും പുതിയ വീഡിയോയും ഉൾപ്പെടുത്തിയ ഒരു അടിപൊളി ഒരു വീഡിയോ ആണ്. ഈ ഭാഗത്ത് എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് നമുക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൊല്ലം ജില്ലയിൽ നമ്മൾ ഇതേപോലെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കഴക്കൂട്ടത്തു നിന്ന് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കഴക്കൂട്ടത്തെ അൽസാജ് കൺവെൻഷൻ സെൻറ്ററിൻ്റെ മുമ്പിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് ആറ്റിങ്ങൽ ഭാഗത്തേക്കാണ് വീഡിയോ പോകുന്നത്. മുകളിൽ കാണുന്നതാണ് പഴയ വീഡിയോ, 8 മാസങ്ങൾക്ക് മുമ്പ് എടുത്ത വീഡിയോ ആണ്. താഴെ കാണുന്നതാണ് പുതിയ വീഡിയോ, 2023 മാർച്ച് മാസത്തിൽ എടുത്ത വീഡിയോ. തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ കെട്ടിടം എന്ന് പറയപ്പെടുന്ന നികുഞ്ചം അപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ആ കാണുന്ന വലിയ കെട്ടിടമാണ്. നമ്മൾ പഴയ വീഡിയോ നോക്കുകയാണെങ്കിൽ ആ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ വൃക്ഷങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പുതിയ വീഡിയോയിൽ ആ വൃക്ഷങ്ങളൊക്കെ എല്ലാം മുറിച്ച് മാറ്റിയത് കാണാൻ സാധിക്കും. വലിയ വ്യത്യാസം ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കാണുമ്പം ഫുൾ സ്ക്രീനായിട്ട് കാണുക. അത് ഏറ്റവും കുറഞ്ഞത് ഒരു 720p ക്വാളിറ്റിയിലെങ്കിലും കാണാൻ ശ്രമിക്കും. എനിക്ക് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ ഈ രീതിയിൽ വീഡിയോ എഡിറ്റ് ചെയ്യാൻ കാരണം ഈ ചെറിയ രീതിയിൽ വീഡിയോ കാണിക്കാൻ കാരണം നമ്മൾ 8 മാസം മുമ്പ് ചെയ്ത വീഡിയോ ആണല്ലോ ഈ പഴയ വീഡിയോ എന്ന് പറയുന്നത്. അത് ഓൾറെഡി അപ്ലോഡ് ചെയ്തതാണ് യൂട്യൂബിൽ. ഒരിക്കൽ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ വീണ്ടും അപ്ലോഡ് ചെയ്യാൻ പാടില്ല. റീയൂസ് കണ്ടൻറ് എന്ന പ്രശ്നം വരും. പോളിസിക്കെതിരാണ്. നമ്മൾ മോണിറ്റൈസേഷനൊക്കെ കട്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ പിന്നെ വീഡിയോ ആയിട്ട് ഇങ്ങനെ കാണിക്കാൻ കാരണം അതാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ റൈറ്റ് സൈഡിലായിട്ടാണ് പുതിയ റോഡ് വൈഡിങ് വരുന്നത്. പഴയ വീഡിയോയിൽ കെട്ടിടങ്ങളൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളായിരുന്നു. പുതിയ വീഡിയോയിൽ ആ കെട്ടിടമൊക്കെ പൊളിച്ചു മാറ്റി ബാക്കിയുള്ള ഭാഗമൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗം കംപ്ലീറ്റ് മാറി റൈറ്റ് സൈഡിലോട്ട് നോക്കിയാൽ കാണാൻ സാധിക്കും. പുതിയ വീഡിയോയിലും പഴയ വീഡിയോ ആയിട്ട് നിങ്ങൾ നോക്കിയാൽ കാണാൻ സാധിക്കും. നല്ല മാറ്റമാണ് ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ കെട്ടിടങ്ങളും ഈ ഭാഗത്ത് വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് സിഗ്നലിൻ്റെ അവിടെയാണ്. അതായത് ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ പോത്തങ്കോട് കിളിമാനൂർ ആ ഭാഗത്ത് പോകുന്ന റോഡാണ്. അവിടെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെയും പഴയ വീടിയും പുതിയ വീടിയും മറ്റും നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യത്യാസമുണ്ട്. ഇടത് സൈഡിൽ കണ്ട ആ വൃക്ഷങ്ങളൊക്കെ കംപ്ലീറ്റ് ഇവിടെ മുറിച്ച് മാറ്റിയായിട്ട് കാണാൻ സാധിക്കും. അന്ന് പൊളിച്ചുകൊണ്ടിരുന്ന കെട്ടിടമൊക്കെ ഇപ്പം കംപ്ലീറ്റ് പൊളിച്ച് മാറ്റിയായിട്ട് കാണാൻ സാധിക്കും. കണ്ട ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഒരു കെട്ടിടം പൊളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെ ഇപ്പം ഇവിടെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഓട നിർമ്മാണം ഉടനെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ റോഡൊക്കെ നിരപ്പാക്കുന്ന പണി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടി മുമ്പോട്ട് പോകുമ്പോൾ ഓട നിർമ്മാണമൊക്കെ സ്റ്റാർട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് കാണിക്കാം. ഇവിടെയൊക്കെ റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ പുതിയ കെട്ടിടമൊക്കെ വന്നതായിട്ട് കാണാൻ സാധിക്കും. പഴയ വീഡിയോയിൽ കംപ്ലീറ്റ് മരങ്ങളായിരുന്നു. ഇപ്പം വേറെ ഏതോ വലിയൊരു സിറ്റിയിൽ വന്ന ഒരു പ്രതീതിയാണ് അല്ലേ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്രത്തോളം വലിയ മാറ്റമാണ് ഈ 8 മാസത്തിനുള്ളിൽ ഇവിടെ നടന്നതെന്നുള്ളത് യാതൊരു സംശയമില്ല. നമ്മളിപ്പോൾ കണിയാപുരം ജംഗ്ഷനിൽ എത്താറായിട്ടുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും പുതിയ പുതിയ കെട്ടിടങ്ങൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പൊളിച്ചു മാറ്റിയ കുറച്ച് മുമ്പ് ഫ്രണ്ട് ഭാഗമൊക്കെ പൊളിച്ചു മാറ്റിയ കെട്ടിടത്തിൻ്റെയൊക്കെ ബാക്കി ഭാഗം അടിപൊളിയായിട്ടാണ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. നല്ല മാറ്റമാണ് ഇവിടെ. പഴയ വീടും പുതിയ വീടും നോക്കിയാൽ ഒന്നിച്ച് നോക്കിയാൽ കറക്റ്റ് ഒരേ സമയത്താണ് നമ്മൾ വീഡിയോ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആ നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും നല്ല മാറ്റമാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. നമ്മളിപ്പം KSRTC ഡിപ്പോയുടെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഇടത് സൈഡിൽ കാണുന്ന ആ കെട്ടിടമൊക്കെ 8 മാസം മുമ്പ് അവിടെ കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ കംപ്ലീറ്റ് ഇതാണ്ട് ഇപ്പോൾ നോക്കിയാൽ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അവിടെയൊക്കെ ഫ്രീ ആയി കിടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ KSRTC ഡിപ്പോയുടെ ഓപ്പോസിറ്റ് ആണ്. ഈ ഭാഗത്ത് 8 മാസം മുമ്പ് ഈ രീതിയിലായിരുന്നു. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ പൊളിച്ചുകൊണ്ടിരുന്ന കെട്ടിടമൊക്കെ കംപ്ലീറ്റ് ഇവിടെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ആ ഭാഗം എല്ലാം ഫ്രീ ആണ്. ഈ കണിയാപുരം ഭാഗത്തും റൈറ്റ് സൈഡിലാണ് കൂടുതലും വൈഡനിങ് വരുന്നത് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ കുറവാണ്. ഈ കാണുന്ന ഇത്രയും ഭാഗത്ത് മാത്രമേ വൈഡനിങ് വരുന്നിട്ടുള്ളൂ. റൈറ്റ് സൈഡിൽ കൂടെയാണ് വലിയ രീതിയിലുള്ള റോഡ് വൈഡനിങ് വരുന്നത്. പഴയ വീഡിയോയിൽ ഈ ഭാഗത്തൊക്കെ മരങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം മുറിച്ച് മാറ്റിയായിട്ട് നമുക്ക് കാണാം.
വെബ്സൈറ്റിൽ ആ പഴയ വീഡിയോ നോക്കുകയാണെങ്കിൽ ഈ ഭാഗത്തൊക്കെ അന്ന് കെട്ടിടം പൊളിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളായിരുന്നു. അപ്പോൾ അത് പൊളിച്ച് മാറ്റി ബാക്കി വരുന്ന ഭാഗം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ റൈറ്റ് സൈഡിൽ കാണുന്ന ആ മരങ്ങളൊക്കെ കംപ്ലീറ്റ് മുറിച്ച് മാറ്റിയായിട്ട് കാണാൻ സാധിക്കും. അന്നും ഇതേപോലെ ബ്ലോക്കായിരുന്നു. എപ്പോൾ വന്നാലും ഈ കണിയാപുരം ഭാഗത്ത് ഭയങ്കര ബ്ലോക്കാണ്. രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ കിലോമീറ്ററോളം ബ്ലോക്കാണ്. പുതിയ റോഡ് വരപ്പം ബ്ലോക്കൊക്കെ മാറുമെന്ന് വിശ്വസിക്കുന്നു, മാറാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ പഴയ വീഡിയോയിൽ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, മേലത്തെ പഴയ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു കെട്ടിടം പൊളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ 8 മാസത്തിന് ശേഷം നമ്മൾ എടുത്തപ്പോൾ ആ കെട്ടിടത്തിൻ്റെ കുറച്ച് ഭാഗം പൊളിച്ചു മാറ്റാൻ ഇനിയും ബാക്കിയുണ്ട്. അവിടെ കാണുന്ന ആ വലിയ മരവും പോവും, അതിപ്പോഴും മുറിച്ച് മാറ്റിയിട്ടില്ല. ആ മരം കഴിഞ്ഞിട്ട് പഴയ വീഡിയോയിൽ നോക്കുവാണെങ്കിൽ വലിയ കെട്ടിടം നമുക്ക് കാണാൻ സാധിക്കും. അതൊന്നും പൊളിച്ച് തുടങ്ങിയിട്ടില്ലായിരുന്നു അന്ന്. പക്ഷേ ഇപ്പം പുതിയ വീഡിയോയിൽ നോക്കുകയാണെങ്കിൽ ആ കെട്ടിടം കംപ്ലീറ്റ്, ആ ഭാഗത്ത് കെട്ടിടം കംപ്ലീറ്റ് പൊളിച്ച് മാറ്റി ഇവിടെ ഫുള്ള് ഫ്രീ ആയി. ഇവിടെ വേറെ ഏതോ ഒരു സ്ഥലം പോലെ, കണ്ടാൽ പോലും മനസ്സിലാവാത്ത രീതിയിൽ മാറിയിട്ടുണ്ട് ഈ ഭാഗത്ത്. അതേപോലെ തന്നെ വൃക്ഷങ്ങളൊക്കെ കംപ്ലീറ്റ് പൊളിച്ച് മാറ്റിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മളെന്തായാലും കണിയാപുരം ജംഗ്ഷൻ കഴിഞ്ഞ് വീട് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തേക്ക് വൃക്ഷങ്ങൾ കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. വൃക്ഷങ്ങൾ മുറിച്ച് മാറ്റിയപ്പം തന്നെ വലിയ മാറ്റമാണ് നമുക്ക് ഈ ഭാഗത്ത് കാണുന്നത് അല്ലേ. നല്ല വ്യത്യാസമുണ്ട്. 8 മാസത്തിൻ്റെ ഇടയിൽ ഈ ഭാഗത്ത് വന്ന മാറ്റമെന്ന് വെച്ച് നോക്കി നിങ്ങൾ കണ്ട ആ വീടുകൾ, 8 മാസം മുമ്പ് കാണിച്ച വീട് വീണ്ടും നമ്മൾ വീഡിയോ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചില സ്ഥലത്തൊക്കെ സ്പീഡിന് ഇതാണ്ട് ഇതേപോലെ സ്പീഡിന് കാണിക്കാൻ കാരണം, 8 മാസം മുമ്പ് നമ്മൾ ചെയ്ത വീഡിയോയിൽ ഇതേപോലെ നമ്മൾ ഫോർവേഡ് സ്പീഡിനാണ് കാണിച്ചിരുന്നത്. കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ പുതിയ വീഡിയോയിൽ അങ്ങനെ സ്പീഡിന് കാണിക്കാൻ കാരണം. നമ്മൾ ഇൻട്രോയിൽ കാണിച്ച സ്ഥലം എത്തിയിട്ടുണ്ട്. കണിയാപുരം കഴിഞ്ഞ് പള്ളിപ്പുറം എത്തുന്നതിന് മുമ്പ് കണ്ട ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വ്യത്യാസം വന്നിരിക്കുന്നത്. കണ്ടാൽ പോലും തിരിച്ചറിയത്തില്ല എന്ന് പറഞ്ഞാൽ അത്രത്തോളം മാറ്റം വന്നിട്ടുണ്ട്. ഈ ഭാഗത്ത് പുതിയ കെട്ടിടങ്ങളും വന്നിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ കൂടെയാണ് റോഡ് വൈഡനിങ് വരുന്നത്. കംപ്ലീറ്റ് മാറി, നിങ്ങൾ നോക്കിയേ എന്തോരം വലിയ മാറ്റമാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. ഇനി അവിടെ കെട്ടിടങ്ങളൊക്കെ വരപ്പം റോഡ് വരപ്പം അടിപൊളിയാവും ഈ ഭാഗത്ത്. പള്ളിപ്പുറം എത്തുന്നതിന് മുമ്പ് കണ്ട ഈ ഭാഗത്ത് രണ്ട് വശത്തും ഫുള്ള് മരങ്ങളായിരുന്നു. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലൊക്കെ നല്ല താഴ്ചയുള്ള സ്ഥലമായിരുന്നു. അവിടെയൊക്കെ മണ്ണിട്ട് കണ്ട നിങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ഓക്കെ, മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട് നല്ല രീതിയിൽ. കണ്ട ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണി ഒട്ടനെ തുടങ്ങും. അതേപോലെ തന്നെ ഇവിടെയൊക്കെ ഓട നിർമ്മാണം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഓട നിർമ്മാണം കംപ്ലീറ്റ് ആയി, പലയിടത്തും താറും പ്രവൃത്തി ഒട്ടനെ തുടങ്ങുന്നതായിരിക്കും. അത്രത്തോളം പണി ഇവിടെ പുരോഗമിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ നേരെ കണ്ട ഈ ഭാഗം എന്ന് പറയുന്നത് പള്ളിപ്പുറം സിഗ്നൻ്റ് അവിടെയാണ്. അവിടെ 8 മാസം ശേഷം ഇങ്ങനെയാണ് അവിടെ മണ്ണിട്ട് ഉയർത്തിട്ട് താഴുന്ന ഭാഗമായിരുന്നു. അതുപോലെ തന്നെ സിഗ്നൽ കഴിഞ്ഞ് ഇങ്ങോട്ട് വരപ്പം രണ്ട് കുന്ന് ഇപ്പോഴും അതേപോലെയാണുണ്ട്. പിന്നെ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. കുന്ന് അതേപോലെ തന്നെയുണ്ട്. ആ കുന്ന് കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് വരപ്പം കണ്ട ഇവിടെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. കുറച്ച് താഴ്ന്ന പ്രദേശമെല്ലാം മണ്ണിട്ട് ഉയർത്തി ഇവിടെ സർവീസ് റോഡിൻ്റെ പണി പുരോഗമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ടെക്നോ പാർക്ക് ഫേസ് 4 എൻട്രൻസ് ഗേറ്റിൻ്റെ അവിടെയാണ്. അവിടെ ഒരു നമ്മൾ പഴയ വീഡിയോയിലും കാണിച്ച അതേ വീട് ഇപ്പോഴും കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു അണ്ടർപാസേജ് വരുന്നുണ്ട്. അതായത് ഫേസ് 4 ഗേറ്റിൻ്റെ അവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഇവിടെ കംപ്ലീറ്റ് മാറി, നിങ്ങൾ നോക്കി ആ റോഡാണെന്ന് പോലും പറയത്തില്ല അല്ലേ. അത്രത്തോളം മാറ്റം ഇവിടെ വന്നിട്ടുണ്ട്. അതായത് സർവീസ് റോഡിൻ്റെ ഒക്കെ പണി ഒട്ടനെ താറുകയും ഏകദേശം ഓട നിർമ്മാണമൊക്കെ കംപ്ലീറ്റ് ചെയ്ത് സർവീസ് റോഡിൻ്റെ പിന്നെ മെറ്റിലൊക്കെ കൊണ്ടിറക്കി ഉറപ്പിക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉടനെ ഇവിടെ താറി നടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ പള്ളിപ്പുറം ജംഗ്ഷൻ കഴിഞ്ഞ് വരപ്പം ഇതാണ്. ഇവിടെ ഈ ഭാഗത്തും കണ്ട നല്ല താഴ്ചയുള്ള സ്ഥലമായിരുന്നു റൈറ്റ് സൈഡിൽ. ഇവിടെ സർവീസ് റോഡ് താഴ്ന്നാണ് വരുന്നത്. അതുപോലെ വൃക്ഷങ്ങളൊക്കെ നോക്കി രണ്ട് സൈഡിലും അട്ടിയടിക്ക് വൃക്ഷങ്ങളായിരുന്നു. അത് കംപ്ലീറ്റ് മുറിച്ച് മാറ്റി ഇപ്പം മറ്റൊരു ലുക്കാണ്. ഈ വഴി പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള മാറ്റമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവിടെ നേരെ നമ്മൾ ഏകദേശം മംഗലപുരം ജംഗ്ഷൻ എത്താറായിട്ടുണ്ട്. അവിടെ എത്താറായപ്പോഴും ഈ കാഴ്ചയാണ് കാണുന്നത്. അവിടെ ഉണ്ടായിരുന്ന കെട്ടിടങ്ങളൊക്കെ കംപ്ലീറ്റ് പൊളിച്ച് മാറ്റി, വൃക്ഷങ്ങളൊക്കെ മാറ്റി. ഇപ്പോൾ ഇത്രത്തോളം വലിയ മാറ്റമാണ് അവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ നോക്കി കംപ്ലീറ്റ്, എൻ്റെ റൈറ്റ് സൈഡിൽ ആ സർവീസ് റോഡിൻ്റെ പണി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി താറ് ചെയ്താൽ മാത്രം മതി. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ വലിയ ഒരു ചെറിയൊരു കുന്നും അതേപോലെ തന്നെ വൃക്ഷങ്ങളും കെട്ടിടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പഴയ വീടിയും പുതിയ വീടിയും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 9 മാറ്റമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മളപ്പം മംഗലപുരം ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. മംഗലപുരം ജംഗ്ഷനിൽ ഇപ്പം പുതിയതായിട്ട് ഇതാണ് പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. പഴയ വീഡിയോ വെച്ച് നോക്കുമ്പോൾ 8 മാസത്തിൻ്റെ ഇടയിൽ വലിയ മാറ്റമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ കാണുന്ന കെട്ടിടമൊക്കെ പൊളിച്ച് മാറ്റിയ കെട്ടിടമാണ്, അന്ന് പൊളിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളായിരുന്നു.
ഇപ്പോൾ ഓട്ടോ സ്റ്റാൻഡും സെയിം സ്ഥലത്ത് തന്നെയാണ് ഓട്ടോ സ്റ്റാൻഡ്, പക്ഷേ അവിടുത്തെ വൃക്ഷങ്ങളൊക്കെ മുറിച്ച് വായിച്ചിട്ടുണ്ട്. കാണാം, ഇതാണ് മംഗലപുരം ജംഗ്ഷൻ. നല്ല വൃക്ഷങ്ങളൊക്കെ ഉള്ള നല്ല തണലുള്ള സ്ഥലമായിരുന്നു. ഒരു ഫാസ്റ്റ് കെ എസ് ആർ ടി സി അങ്ങോട്ട് പോയെങ്കിൽ 8 മാസം കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു പോകുന്നുണ്ട്. ഓക്കെ, അവിടെ നമ്മൾ റൈറ്റ് സൈഡിൽ നോക്കി എത്രത്തോളം വലിയ വൃക്ഷങ്ങളായിരുന്നു ആ സ്ഥലത്തുണ്ടായിരുന്നത്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ കെട്ടിടമൊക്കെ പൊളിച്ച് മാറ്റിട്ടുണ്ട്. ഇപ്പം അതൊക്കെ ബാക്കി ഭാഗം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെയും റൈറ്റ് സൈഡിൽ കൂടിയാണ് കേട്ടോ പുതിയ വൈഡനിങ് വരുന്നത്. തിരുവനന്തപുരം സെക്ടറിൽ ഏറ്റവും കൂടുതൽ പണി നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ മംഗലപുരം എന്ന് പറയുന്നത്. ഈ ഭാഗത്ത് റൈറ്റ് സൈഡിൽ നോക്കിയാൽ, നിങ്ങൾ പഴയ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ ഞെട്ടു എത്രത്തോളം വലിയ മാറ്റമാണ് വന്നിരിക്കുന്നത്. പഴയ വീഡിയോയിൽ ഇതോ നോക്കി കംപ്ലീറ്റ് ഈ ഭാഗത്ത് വൃക്ഷങ്ങളായിരുന്നു. അത് ആ വൃക്ഷങ്ങളെല്ലാം പൊളി മുറിച്ച് മാറ്റി ഇപ്പം കംപ്ലീറ്റ് അവിടെ റോഡ് വന്ന്, അവിടെ ഓട നിർമ്മാണം എല്ലാം പൂർത്തീകരിച്ച് ഇനി താറിങ് മാത്രം ചെയ്താൽ മതി. അത്രത്തോളം പണി അവിടെ പുരോഗമിക്കുന്നുണ്ട് ആ ഭാഗത്ത്. വലിയ മാറ്റം, കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ മാറ്റമാണ് ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഫ്രണ്ട്സ്, നമ്മളിപ്പം തോന്നയ്ക്കൽ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് മുമ്പോട്ട് പോവുകയാണ്. ഇവിടെയാണ് കുമാരനാശ സ്മാരകമുള്ളത്. ആ ഭാഗത്തൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ ഭാഗത്ത് വലിയ മാറ്റം നമുക്ക് കാണാൻ സാധിക്കും. വൃക്ഷങ്ങളൊക്കെ ഇവിടെ കംപ്ലീറ്റ് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡൊക്കെ നിരപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓട നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ വീഡിയോയിൽ നോക്കി എന്തോരം പച്ചപ്പായിരുന്നു. ആ പച്ചപ്പൊക്കെ കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. ആകെ ഫുള്ള് നല്ല രീതിയിലുള്ള ചേഞ്ച് ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ നേരെ വന്നിരുന്നത് 16 മൈൽ എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഇവിടെ ഈ ഭാരത് പെട്രോളിയത്തിൻ്റെ ഒരു കമ്പനി നേരിട്ട് നടത്തുന്ന പെട്രോൾ പമ്പ് ഉണ്ട്, വലിയ പെട്രോൾ പമ്പ്. ആ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തും നല്ല രീതിയിലുള്ള മാറ്റം, കുഴിയുള്ള ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പെട്രോൾ പമ്പ് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. 16 മൈൽ ജംഗ്ഷനാണ് ഈ കാണുന്നത്. അവിടെയാണ് പഴയ വീഡിയോയും പുതിയ വീഡിയോയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ നോക്ക്. ഇവിടെ കംപ്ലീറ്റ് നോക്കി, ഇവിടെയും റൈറ്റ് സൈഡിൽ കൂടിയാണ് പുതിയ വൈഡനിങ് നടക്കുന്നത്. റൈറ്റ് സൈഡിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല മാറ്റം നമുക്കിവിടെ കാണാൻ സാധിക്കും. കെട്ടിടങ്ങളൊക്കെ എല്ലാം പുതിയ കെട്ടിടം പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം പഴയ കെട്ടിടമായാലും ബാക്കി വരുന്ന ഭാഗം മെയിൻറ്റെയിൻ ചെയ്തപ്പം പുതിയ കെട്ടിടം പോലെ നമുക്ക് തോന്നും. അതേപോലെ തന്നെ പുതിയ കെട്ടിടങ്ങൾ ഒരുപാട് ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് പുതിയ കെട്ടിടങ്ങൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ താറിങ് ചെയ്തതിന് ശേഷവും ഇതേപോലെ ഒരു പഴയ വീഡിയോയും പുതിയ വീഡിയോയും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് വേണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഏകദേശം ചെമ്പകമംഗലം എന്ന സ്ഥലത്ത് എത്താറായിട്ടുണ്ട്. ഇവിടെയും കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. പുതിയ വീഡിയോ കാണാൻ സാധിക്കും. കംപ്ലീറ്റ് മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് മാറി, ആ സ്ഥലം കംപ്ലീറ്റ് മാറി. ഇപ്പം വേറൊരു ലുക്കാണ്. പുതിയ കെട്ടിടമൊക്കെ വന്ന് വേറെ ഏതോ വലിയ സിറ്റി പോലെയാണ് നമുക്ക് ഈ ഭാഗമൊക്കെ ഇപ്പോൾ കാണപ്പം തോന്നുന്നത്. ഇതിപ്പം ചെമ്പകമംഗലം മുമ്പേ പറഞ്ഞ ചെമ്പകമംഗലം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും മുമ്പോട്ട് പോവുകയാണ്. ഇനി നമ്മൾ നേരെ ചെന്ന് കയറുന്നത് കോരാനി ജംഗ്ഷനാണ്. അവിടെയും വലിയ മാറ്റമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നോക്കിയ വൃക്ഷങ്ങളൊക്കെ കംപ്ലീറ്റ് മുറിച്ച് മാറ്റി, എന്താ പച്ചപ്പുള്ള സ്ഥലമായിരുന്നല്ലേ, ഇപ്പോൾ കംപ്ലീറ്റ് മാറി. ഇവിടെ റൈറ്റ് സൈഡിലൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്ന് ഏകദേശം ഇടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പഴയ വീഡിയോയിൽ ആ കുന്ന് അതേപോലെ ആയിരുന്നു. ഇപ്പം ആ കുന്ന് കണ്ടാ നമുക്ക് കാണാൻ സാധിക്കും. റൈറ്റ് സൈഡിൽ ആ കുന്ന് ഇടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ കുന്നിൻ്റെ കുറച്ച് ഭാഗമേ പോകൂ. ആ കുന്നിങ്ങനെ ഇടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തോരം മാറ്റമല്ലേ രണ്ട് വീഡിയോയും തമ്മിൽ. ലെഫ്റ്റ് സൈഡിൽ അതേപോലെ നല്ല ആഴമുള്ള സ്ഥലമായിരുന്നു. അവിടെ മണ്ണ് കൊണ്ടിട്ട് ഉയർത്തുന്ന കാഴ്ചയാണ് നമ്മൾ പുതിയ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ താഴ്ചയെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് പഴയ വീഡിയോയിലൊരു വീട് കാണാം, പുതിയ വീഡിയോയിൽ ആ വീടില്ല.
അങ്ങനെ വലിയ മാറ്റമാണ്. നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. നല്ല കുഴിയുള്ള സ്ഥലമായിരുന്നു, അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം അടിപൊളിയായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പണിയൊക്കെ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ഈ ഭാഗത്ത് നടക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഓട നിർമ്മാണം ഉടനെ സ്റ്റാർട്ട് ചെയ്യും. എൻ്റെ ലെഫ്റ്റ് സൈഡിലുണ്ട് ആ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റി അവിടെ നിരപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇടത് സൈഡിൽ ഞാൻ അന്ന് പഴയ വീഡിയോയിലൊരു കെട്ടിടം കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ കെട്ടിടം പുതിയ വീഡിയോയിൽ അവർ റെഡിയാക്കി ഈ രീതിയിലായി. പഴയതൊരു ഈ രീതിയിൽ കിടന്നൊരു വീടാണ്. അപ്പോൾ നമ്മൾ നേരെ കോരാണി ജംഗ്ഷനിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കണ്ട മരങ്ങൾ കംപ്ലീറ്റ് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ ഫുൾ സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മാറ്റം നല്ല രീതിയിൽ അറിയാൻ സാധിക്കും കേട്ടോ. യൂട്യൂബിൽ ഫുൾ സ്ക്രീനിൽ ഇടുക, ഇട്ടതിന് ശേഷം നിങ്ങൾ നല്ല ക്വാളിറ്റിയിൽ കണ്ടു കഴിഞ്ഞാൽ അടിപൊളി ചേഞ്ച് കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ കോരാണി ജംഗ്ഷനിലാണ് എത്തുന്നത്. ആ ജംഗ്ഷനിലുള്ള മരങ്ങൾ കംപ്ലീറ്റ് കണ്ട ഈ രീതിയിലോട്ട് മാറിയിട്ടുണ്ട്. ഈ ഭാഗം കംപ്ലീറ്റ് മാറി എന്ന് പറഞ്ഞാൽ കെട്ടിടങ്ങളൊക്കെ കംപ്ലീറ്റ് പൊളിച്ചു മാറ്റി. ഈ ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലുണ്ടായിരുന്ന ഒരുപാട് കെട്ടിടങ്ങളുണ്ടായിരുന്നു, അവിടെ റോഡ് നിരപ്പാക്കിയ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ മാമം പാലത്തിൻ്റെ അങ്ങോട്ട് പോകാം. ഈ ഭാഗത്ത് അന്ന് ഞാൻ കാണിച്ച ഈ സ്ഥലത്തൊക്കെ വീടുകളുണ്ടായിരുന്ന ആ വീടുകളൊക്കെ അപ്പം പൊളിച്ച് മാറ്റി ഇപ്പം വേറൊരു ലുക്കായിട്ടുണ്ട് ഈ ഭാഗം എന്ന് പറയുന്നത്. കോരാണി ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ മാമം പാലത്തിൻ്റെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് ഞാൻ 8 മാസങ്ങൾക്ക് മുമ്പ് വന്നപ്പം ഒരു കെട്ടിടം പൊളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഞാൻ പ്രത്യേകം എടുത്തായിരുന്നു. അതുകൊണ്ട് ഈ ഭാഗത്ത് ഒരു കെട്ടിടം ഇന്ന് അവിടെ മണ്ണൊക്കെ ഇട്ട് ഉയർത്തി പിന്നെ സർവീസ് റോഡ് പണിയാനുള്ള രീതിയിലാണ്. അതുകൊണ്ട് ഈ കാണുന്ന പഴയ വീഡിയോയിൽ പൊളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അവിടെ ആ കെട്ടിടം ഉണ്ടെന്ന് പോലും അറിയാൻ വയ്യ. ഇവിടെ സർവീസ് റോഡിൻ്റെ പണി ഇപ്പോൾ നടക്കുകയാണ്, ഓടയുടെ നിർമ്മാണവും അവിടെ നടക്കുകയാണ്. അത്രത്തോളം വലിയ മാറ്റമാണ് 8 മാസത്തിനുള്ളിൽ ഈ ഏരിയയിൽ നടന്നത്. ഇതേപോലെ തന്നെ നമ്മൾ കൊല്ലം ജില്ലയിലെ കാഴ്ചകൾ ഇതേപോലെ വീഡിയോ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പല ടൈപ്പ് വീഡിയോസ് നമ്മൾ ചാനലിൽ ഇടുന്നുണ്ട്, നിങ്ങളുടെ സപ്പോർട്ട് വേണം. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മളെന്തായാലും മാമം പാലത്തിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഈ ഭാഗത്തൊക്കെ മാറ്റം നിങ്ങൾ കണ്ടോ, എന്തോരം വലിയ മാറ്റമാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. അത് ഇനി അങ്ങോട്ട് പോകും തോറും ഇതിനേക്കാളും വലിയ മാറ്റമാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും നമ്മൾ താറൊക്കെ ആറൊരു പാത താറൊക്കെ ചെയ്യുന്ന സമയത്ത് വീണ്ടും നമ്മൾ പഴയ വീഡിയോയും പുതിയ വീഡിയോയും തമ്മിലുള്ള ആ വ്യത്യാസം നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നമ്മളെന്തായാലും മാമം പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ തന്നെ നമുക്ക് എന്തോരം വലിയ മാറ്റമാണ് ഈ ഭാഗത്ത് നടന്നിരിക്കുന്നത് നിങ്ങൾ നോക്കിയേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ. ഇത് മാമം പാലത്തിൻ്റെ അവിടെ എത്തി വീഡിയോ അവസാനിപ്പിക്കും.